ഹലോ ഗൈസ്, വെൽക്കം ടു എ ന്യൂ വീഡിയോ. നമുക്കിതൊരു കുഞ്ഞു യാത്ര പോയാലോ? ഇന്നത്തെ സാധാരണത്തെ പോലത്തെ ഒരു കണ്ടന്റ് വീഡിയോ എപ്പിസോഡൊന്നുമല്ല, ഒരു കുഞ്ഞു യാത്രയാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോവാം. ഞാൻ ആക്ച്വലി ടിക്കറ്റ് എടുക്കാൻ പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴിക്കാണ് ഇതെടുത്തത് കേട്ടോ. അപ്പം ഭയങ്കര തിരക്കൊന്നുമില്ലായിരുന്നു അവിടെ. എൻ്റെ മുമ്പിൽ ഒന്നോ രണ്ടോ പേരൊക്കെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പോയി ടിക്കറ്റ് എടുത്തു. അവന്തി വെസ്റ്റ് കോസ്റ്റാണ് ഞാൻ സഞ്ചരിക്കാൻ പോകുന്ന വാഹനം. ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ്, വെൽക്കം ടു എ ന്യൂ വീഡിയോ. നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ ഞാൻ എവിടെ നിൽക്കുന്നതെന്ന്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോവൻട്രി റെയിൽവേ സ്റ്റേഷനിലാട്ടോ. ഇവിടെ നിന്നാണ് ഞാൻ യാത്ര തിരിക്കുന്നത്. അപ്പോൾ യു കെയിൽ തന്നെ എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സോ എക്സൈറ്റഡ് ആണ്. പണ്ട് തൊട്ടേ ട്രെയിൻ യാത്രയും KSRTC യാത്രയും എനിക്ക് ഇച്ചിരി വീക്ക്നെസ്സാണ്. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് ഇയർഫോണൊക്കെ വെച്ച് പാട്ടൊക്കെ കേട്ട് വിൻഡോസ് സൈഡ് സീറ്റിലൊക്കെ ഇരുന്നപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണല്ലോ പോണത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു സ്പെഷ്യൽ സന്തോഷം കൂടുതലുണ്ട്. കുറേ നേരം പ്ലാറ്റ്ഫോമിൽ നിന്ന് ബോറടിച്ചപ്പോൾ ഞാൻ വെയിറ്റിംഗ് റൂമിൽ കയറി. ഇവിടെ ലേഡീസ് വാഷ്റൂമും പിന്നെ ഇത് വെയിറ്റിംഗ് റൂമാണ്. കാണിച്ചു കുഞ്ഞ് വെയിറ്റിംഗ് റൂമാണ്. ഞങ്ങളുടെ ഇന്നത്തെ യാത്ര 3 ട്രെയിൻ മാറി കയറിയിട്ട് വേണം കേട്ടോ നമുക്ക് പോകാൻ. ആദ്യം ഇത് കൊവൻട്രിയിൽ നിന്ന് നമുക്ക് പോകേണ്ടത് ലണ്ടൻ ഈസ്റ്റേൺ എന്ന് പറഞ്ഞ സ്റ്റേഷനിലേക്കാണ്. അപ്പം അങ്ങോട്ട് പോകേണ്ട ട്രെയിനാണ് ഇത്. സുഖകരമായിട്ടുള്ള യാത്രയായിരുന്നു, നല്ല രസമായിരുന്നു. 2 സൈഡിലും നമ്മൾ ഈ എന്താ പറയുക, ഫിലിംസിലൊക്കെ കാണത്തില്ലേ, അല്ലെങ്കിൽ ബുക്സിൽ നമ്മൾ പണ്ട് വായിച്ചിട്ടില്ലേ കുറേ കാസിൽസ്, അങ്ങനത്തെ മെഡോസ്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള വീടുകളും അങ്ങനത്തെയൊക്കെ. ആക്ച്വലി അതിൻ്റെ ഒന്നും വിഷ്വൽസ് എനിക്ക് പകർത്താൻ പോലും പറ്റില്ല. ബിക്കോസ് ഞാനത് കണ്ട് നമ്മളിങ്ങനെ സ്റ്റക്കായി നിന്ന് പോകത്തില്ലേ, അങ്ങനെ ഒരു വീഡിയോ പോലും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് പോയി. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി ഇത് കൊവൻട്രിയിൽ നിന്ന് ലണ്ടൻ ഈസ്റ്റേൺ പോകുന്ന വഴിക്കുള്ള യാത്ര. ഈ പോകുന്ന ട്രെയിൻ നോർത്ത് പോകുന്ന ട്രെയിനാണ് കേട്ടോ. ഇത് അവിടുത്തെ ഒരു മെയിൻ സ്റ്റേഷനാണ്. സ്റ്റേഷൻ്റെ പേര് വാറ്റ്ഫോർഡ് ജംഗ്ഷൻ എന്നാണ്. ഈ വാറ്റ്ഫോർഡ് ജംഗ്ഷനിലാണ് നിർത്തിയത്. അങ്ങനെ ഞങ്ങൾ ലണ്ടൻ ഈസ്റ്റേൺ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ നിന്ന് ഇനി കൺഫ്യൂഷനാണ്. നെക്സ്റ്റ് പോകേണ്ടത് ലണ്ടൻ വിക്ടോറിയ ലെയിൻ എന്ന് പറഞ്ഞ ലണ്ടൻ വിക്ടോറിയയിലേക്കാണ് നെക്സ്റ്റ് പോകേണ്ടത്. അപ്പോൾ ഇനി വിക്ടോറിയയ്ക്ക് പോകേണ്ട ട്രെയിൻ എവിടെ നിന്ന് കിട്ടും ചോദിച്ചു പിടിച്ച് വന്നപ്പോൾ അത് അണ്ടർഗ്രൗണ്ടിൽ നിന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ അണ്ടർഗ്രൗണ്ട് തപ്പി അടുത്ത ട്രെയിൻ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ നടന്നു. അങ്ങനെ ലണ്ടൻ ഈസ്റ്റേൻ്റെ അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനിലോട്ട് നമ്മൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. കണ്ടോ, എനിക്കിതൊക്കെ ഭയങ്കര ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വിക്ടോറിയ അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ കാട്, നമ്മൾ നാട്ടിൽ കൊച്ചിയിലൊക്കെ മെട്രോയിൽ കണ്ടിട്ടില്ലേ, അതുപോലെ ഇത് പക്ഷേ കാട് അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് എടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ പൊങ്ങി വരും. അപ്പം ഈ ഡോർ ഇങ്ങനെ പയ്യെ ഓപ്പൺ ആവും. അങ്ങനെയാണ് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രൻസ്, അതിൻ്റെ ഉള്ളിലത്തെ മെയിൻലി. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഞങ്ങൾ കുറേ പോയി അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനിലെത്താനായിട്ട്. എന്താ പറയുക, ഭയങ്കര ഒരു പുതുമയുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ആക്ച്വലി ഞങ്ങൾ അണ്ടർഗ്രൗണ്ട് ത്രൂ ഒക്കെ പോകണത്. ഇതിനകത്ത് ട്യൂബ് അങ്ങനെ തലവല്ല പറയാം, ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇതേ കണ്ടോ വിക്ടോറിയ ലൈൻ. നമ്മൾ പലയിടത്തും ചോദിച്ചും പറഞ്ഞൊക്കെയാണ് നമ്മൾ പോയത്. പക്ഷെ എല്ലാവരും ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. ഞങ്ങൾ ആക്ച്വലി വിക്ടോറിയ വരെ എത്തുന്നവരെ ഒരു മലയാളിയെ പോലും കണ്ടില്ല. ഞങ്ങൾ വിക്ടോറിയ സ്റ്റേഷനിൽ എത്തിയതിന് ശേഷമാണ് ഞങ്ങൾ ആകെ കൂടെ ഒരു മലയാളികളെ കണ്ടത്. അത്രയും നേരം ഞങ്ങൾ ഡൗട്ട്സ് ക്ലാരിഫൈ ചെയ്തുകൊണ്ടിരുന്ന സായിപ്പന്മാരുടെ അടുത്തായിരുന്നു. വിക്ടോറിയ ലൈനിലേക്കുള്ള ഞങ്ങളുടെ യാത്ര, അണ്ടർഗ്രൗണ്ടിലോട്ടുള്ള ഞങ്ങളുടെ യാത്ര പിന്നെയും തുടർന്നു. ഇതുപോലെ കുറേ എന്താ പറയുക, ഗുഹകളുടെ ഉള്ളിലേക്ക് കയറി ലാസ്റ്റ് ഞങ്ങൾ ട്രെയിനിൽ കയറി. ഈ ട്രെയിനിൽ ആക്ച്വലി ഇത്തിരി കൂടി റഷ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മുമ്പ് വന്ന ട്രെയിൻ എന്ന് വെച്ചാൽ ഭയങ്കര സ്പേഷ്യസ് ആയിരുന്നു, അങ്ങനെ ഭയങ്കര റഷൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇതിൽ ഇച്ചിരിയും കൂടെ റഷ് ഉണ്ടായിരുന്നു. എന്താ പറയുക, പിന്നെ ഇത് ഒത്തിരി യാത്ര ചെയ്തില്ല. ഇതിൽ കയറിയൊരു 3-4 സ്റ്റേഷൻ ആയപ്പോഴേക്കും വിക്ടോറിയ എത്തി. അപ്പം ഇതാണ് ലണ്ടൻ വിക്ടോറിയ റെയിൽവേ സ്റ്റേഷൻ ഇതാണ്. എന്നിട്ട് ഇവിടെ ഞങ്ങൾക്ക് ഒരു ട്രെയിനും കൂടി പിടിക്കാനുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്നാണ് ഞങ്ങൾ പോണത് എവിടേക്ക്, വെസ്റ്റ് ക്രോയിഡൻ. സോ വെസ്റ്റ് ക്രോയിഡൻ 9th പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ അവിടെ വന്നു. അങ്ങനെ ഞങ്ങൾ 2 ട്രെയിൻ കയറിയിട്ട് ഇപ്പോൾ 3ാമത്തെ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞങ്ങൾ എത്തി നിൽക്കുന്നത് ലണ്ടൻ വിക്ടോറിയ എന്ന് പറയുന്ന സ്റ്റേഷനിലാണ്. ആക്ച്വലി ഞങ്ങൾക്ക് ഞങ്ങൾ കയറേണ്ട ട്രെയിൻ ക്യാൻസൽ ചെയ്തു. അപ്പം നെക്സ്റ്റ് ഒരു ട്രെയിൻ വരേണ്ടത് ഒരു 15 to 20 മിനിറ്റ്സ് എടുക്കുന്നു പറഞ്ഞപ്പം ഞങ്ങൾ ആ ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇവിടെ ലണ്ടൻ വിക്ടോറിയ സ്റ്റേഷൻ.
ഇതാണ്. This train is for the 12 coaches. Platform 13 for the 50, 59 Southern.